ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസിയസ്റ്റ് ഒരു ഐറ്റം തന്നെയാണ്. ബ്രോക്കോളി ആൻഡ് മഷ്റൂം വെച്ചിട്ടുള്ള രണ്ടിൻ്റെയും കോമ്പിനേഷനിലുള്ള ഒരു ഐറ്റം തന്നെയാണ്. മാത്രമല്ല ഇത് ഡയറ്റ് നോക്കുന്നവർക്ക് ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ എടുക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടി തന്നെയാണ്. ഇതിനകത്ത് വെറും 2 പൊടികൾ മാത്രമാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. മാത്രമല്ല ഇതിനകത്ത് മെഷർമെന്റ്സ് ഒന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിടാം. സ്പൈസസ് എത്ര വേണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് കുറയ്ക്കും കൂട്ടും ചെയ്യാം. അപ്പോൾ നമുക്ക് അധികം വേഗിക്കാണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുന്നു. ഇതിനകത്ത് ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു തക്കാളിയും പിന്നെ കൂണും ഇതൊക്കെ ഒന്ന് കട്ടാക്കി വെച്ചതാണ്. ബോക്സിൽ ഇരിക്കുന്നത് മാത്രമാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയാം. എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ബൈ.